സ്കോറിയോ നൈറ്റ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് അവർക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പുതുതായിട്ട് വീട് വെക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് അല്ലെങ്കിൽ വെച്ചുകൊണ്ടിരിക്കുന്നവർക്ക് അവരുടെ വീടിന്റെ ഡെക്കറേഷനിൽ ലൈറ്റിംഗ്സ് എങ്ങനെ ഉപയോഗിക്കണം, അല്ലെങ്കിൽ ഏതൊരു ലൈറ്റിംഗ്സ് ഉപയോഗിക്കണം എന്നതിനെ കുറിച്ച് ഒട്ടനവധി ഡൗട്ട്സ് ഉണ്ടാവും, അല്ലെങ്കിൽ അതിനെപ്പറ്റി വലിയ ഐഡിയാസ് ഉണ്ടാവില്ല. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് നമ്മൾ ഏതൊക്കെ ലൈറ്റ്സ് ആണ് നമ്മൾ ഇൻഡോർ സ്പേസിൽ ഉപയോഗിക്കേണ്ടത്, അല്ലെങ്കിൽ ഔട്ട്ഡോറിൽ ഉപയോഗിക്കാൻ പറ്റിയ ലൈറ്റുകൾ, അല്ലെങ്കിൽ ഡിഫറെൻ്റ് നമ്മുടെ റൂമിൽ വീട്ടിൽ തന്നെ ഇൻഡോറിൽ ഏതൊക്കെ റൂം, കിച്ചൺ, അങ്ങനെ ഓരോ ഏരിയയിലും ഉപയോഗിക്കാൻ പറ്റുന്ന ലൈറ്റുകളെ കുറിച്ച്, ഡിഫറെൻ്റ് മോഡൽസിനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. നമുക്കിപ്പോൾ ലിവിങ് ഏരിയ, ഇപ്പം നമ്മൾ ആദ്യമേ ലിവിങ് ഏരിയ ആണ് ഉദ്ദേശിക്കുന്നത്, ലിവിങ് ഏരിയ ഡെക്കറേറ്റീവ് ഉദ്ദേശിച്ചത്, നമുക്ക് ഏതൊക്കെ ലൈറ്റുകളുണ്ട്, നമുക്ക് ഏതൊക്കെ ലൈറ്റുകളാണ് ചൂസ് ചെയ്യുന്നത്. നമുക്ക് ലിവിങ് തുടങ്ങുന്നത് നമുക്ക് പറയുകയാണെങ്കിൽ നമ്മുടെ ജിപ്സത്തിൽ, നമ്മൾ ജിപ്സാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ജിപ്സത്തിൽ കൊടുക്കാൻ പറ്റുന്നത് പാനൽ ലൈറ്റ്സുകളാണ്. അത് നമുക്ക് നമ്മുടെ ഏരിയ അനുസരിച്ച്, ഇത്രയാണോ ഏരിയ വരുന്നത് ആ ഏരിയക്ക് അനുസരിച്ച് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് പാനൽ ലൈറ്റ്സ് കൊടുക്കാം, ജിപ്സത്തിൽ കൊടുക്കാൻ പറ്റും. അത് ഹോൾ സീലിങ്ങിൽ കൊടുക്കാൻ പറ്റുന്ന വ്യത്യസ്തമായ വാർഡ്സോട് കൂടി വരുന്നതുണ്ട്. അപ്പം പല വാർഡ്സുകളും ഹോളിനകത്ത് കൊടുക്കാൻ പറ്റും. അതെ അതെ അതെ, ആ ഒരു രീതിയിൽ. അതല്ല, നമുക്കിപ്പോൾ അത് തന്നെ നമുക്ക് അവിടെ ജിപ്സം ചെയ്യുന്നില്ല, ഫിക്സ്ഡ് കോൺക്രീറ്റ് ഫിക്സ് ആണ്, സർഫസ് രീതിയിൽ ഓ നമുക്ക് സ്ക്രൂ ചെയ്ത് നേരിട്ട് പിടിപ്പിക്കാൻ പറ്റുന്ന ആ ഒരു ലൈറ്റും വരുന്നുണ്ട്. അതിൻ്റെ തന്നെ നമുക്ക് എന്താ പറയുക, റൗണ്ട് ഷേപ്പിലും സ്ക്വയർ ടൈപ്പിലും വരുന്നുണ്ട്. അത് കൂടാതെ ലൈറ്റ് എന്ന് പറയുമ്പോഴേക്കും വാം വൈറ്റ്, ന്യൂട്രൽ വൈറ്റ് എന്നുള്ള കളറിൽ, വ്യത്യസ്തമായ കളറിലും നമുക്കത് നമ്മുടെ റൂമിന് അനുയോജ്യമായ രീതിയിൽ നമുക്ക് ചെയ്യാം. അതല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് 3-in-1 ആയിട്ട് കൊടുക്കാം. ചില ആളുകൾക്ക് നമുക്ക് എന്താ പറയാ, വാമും വൈറ്റ്, ന്യൂട്രൽ വൈറ്റും ഒരു സ്വിച്ചിൽ തന്നെ നമുക്ക് മാറ്റി മാറ്റി ഇടാൻ പറ്റുന്ന പാനൽസും നമുക്ക് കൺസീൽഡ് ആയിട്ട് കൊടുക്കാൻ പറ്റുന്ന ലഭ്യമാണ്. ആ രീതിയിൽ നമുക്ക് അത് നമ്മുടെ ജിപ്സത്തിലൊക്കെ ചെയ്യാൻ പറ്റും. പിന്നെ അതല്ല, നമുക്കിപ്പോൾ പാനൽ ലൈറ്റ്സ് അല്ല നമുക്ക് താല്പര്യം, അതല്ലാത്ത രീതിയിൽ നമുക്കിപ്പോൾ പ്രൊഫൈൽ ലൈറ്റ് ചെയ്യണം ഉദ്ദേശിക്കുകയാണെങ്കിൽ സ്ട്രിപ്പായിട്ട് പ്രൊഫൈൽ ചാനൽ കൊടുത്തതിൻ്റെ സ്ട്രിപ്പ് ലൈറ്റ് ഒട്ടിച്ച് കൊടുക്കുന്നു, പ്രൊഫൈൽ ലൈറ്റായിട്ട് അങ്ങനെയും ചെയ്യാൻ പറ്റും. അതൊരു നല്ലൊരു വേറൊരു ഭംഗി തന്നെ കാണും അതിൻ്റെ, കാരണം ലൈറ്റിൻ്റെ ഒരു ഒരു ഔട്ടും കാര്യങ്ങളും ഒരു പ്രത്യേക ഒരു ഭംഗി തന്നെയായിരിക്കും. അതെ അതെ, കൺസീൽഡ് ആയിട്ട് നമ്മൾ ജിപ്സത്തിനകത്ത് കൊടുക്കാൻ പറ്റും, കൺസീൽഡ് ആയിട്ടും ഓപ്പൺ ആയിട്ടും നമുക്ക് കൊടുക്കാൻ പറ്റും. അതിൽ തന്നെ നമുക്ക് 240 LED ആണ് നമ്മൾ അതിൽ കൊടുക്കേണ്ടത്. അപ്പോഴേ അതിൻ്റെ കറക്റ്റ് അതിൻ്റെ ലൈറ്റിൻ്റെ ഔട്ട് കിട്ടും, അല്ലെങ്കിൽ ഡോട്ട് കാണുന്ന ഒരു വിഷയങ്ങളൊക്കെ വരും. കറക്റ്റ് ലൈറ്റ് കിട്ടണമെന്നെങ്കിൽ നമ്മൾ 240 LED കൊടുക്കാൻ പറ്റും. പിന്നെ അതല്ല, അത് തന്നെ ഓപ്പണും നമുക്ക് അതേപോലെ ചെയ്യാൻ പറ്റും. ഈ ഇപ്പം നമ്മൾ ഈ കൺസീൽഡ് കൊടുക്കുന്നതിന് പകരമായിട്ട് ചില ഏരിയയിൽ ഓപ്പൺ ആയിട്ടാണ് നമുക്ക് വെക്കാൻ പറ്റുള്ളൂ എങ്കിൽ അങ്ങനെ ഓപ്പൺ പ്രൊഫൈലും നമുക്ക് ചെയ്യാൻ പറ്റും. പിന്നെ അത് കൂടാതെ ഇപ്പം നമ്മൾ ജിപ്സം ചെയ്യുന്ന ഒരാൾക്ക് ജിപ്സത്തിൻ്റെ കോവ് കട്ട് ചെയ്യുകയാണെങ്കിൽ കോവിനകത്ത് നമുക്ക് പ്രൊഫൈൽ, കോവിനകത്ത് നമുക്ക് എന്ത് ചെയ്യാം, റോപ്പ് ടൈപ്പ് കൊടുക്കാൻ പറ്റും. റോപ്പ് കൊടുത്ത് വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇതിനകത്ത് കൊടുക്കുമ്പോഴേക്കും നല്ല ലൈറ്റ് അതിൻ്റെ ഔട്ട് കിട്ടും, ഹൈ ബ്രൈറ്റ് ആയിരിക്കും ടോപ്പ് ടൈപ്പിന് വരുന്നത്. അല്ലാത്ത രീതിയിൽ നമുക്ക് സീലിംഗ് മൗണ്ടഡ് ആയിട്ട് ലൈറ്റ്സുകൾ, വ്യത്യസ്തമായ മോഡൽ, വളരെ ഡിഫറൻ്റ് ആയിട്ട് മോഡൽസുകൾ നമ്മളടുത്ത് അവൈലബിൾ ആണ്. സ്ക്വയർ ടൈപ്പിൽ വരുന്നുണ്ട്, റൗണ്ട് ഷേപ്പിൽ വരുന്നുണ്ട്, അങ്ങനെയുള്ള മോഡൽസ്. അതേ തന്നെ കളറുകളും 3 കളറ് കിട്ടുന്നുണ്ട്. ചിലതിൽ വരുമ്പോഴേക്ക് നമുക്ക് എന്ത് ചെയ്യാം, പല പല കളറുകൾ നമുക്ക് ലഭ്യമാണ്. അതുകൂടാതെ തന്നെ നമുക്കത് തന്നെ 4 കളറൊക്കെ വരുന്നത്, അത് നമുക്ക് നൈറ്റ് ആയിട്ട് നമുക്ക് ഡിം ലൈറ്റ് ആയിട്ട് വേണ്ടി ഉപയോഗിക്കാൻ പറ്റുന്നതിനും ഈ ഒരു സംഭവത്തിൽ വരുന്നുണ്ട്. പിന്നെ നമുക്ക് സ്പോട്ടായിട്ട് കൊടുക്കാൻ പറ്റും, അതിൽ നിന്ന് തന്നെ നമുക്ക് ലൈറ്റും കിട്ടും. സ്പോട്ടായിട്ട് നമ്മൾ വാൾ സ്പോട്ടിലേക്കോ നമ്മുടെ പിക്ചറിലേക്കോ ഫോക്കസ് ചെയ്യിപ്പിക്കാൻ പറ്റുന്ന രീതിയിലും ഈ ഒരു മോഡൽസിൽ നമുക്ക് ലഭ്യമാണ്. പിന്നെ അതല്ലാതെ നമുക്ക് ഇത് ലിവിങ് റൂമിലല്ലാതെ തന്നെ നമുക്ക് നമ്മുടെ ഹാളിലും ഇതേപോലുള്ള വെറൈറ്റീസ് ആയിട്ട് നമുക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ നല്ല രീതിയിൽ കൊടുക്കാം. പിന്നെ ഇതിൻ്റെ വേറൊരു സംഭവം എന്ന് വെച്ചാൽ സ്പീക്കറും കൂടി വരുന്ന ഇമ്പിൾട്ടായിട്ട് വരുന്ന ഈ കാണുന്ന രീതിയിലുള്ള മോഡൽസല്ല. അപ്പോൾ നമുക്ക് സീലിംഗ് മൗണ്ടഡ് അല്ലാത്ത രീതിയിൽ നമ്മളിപ്പോൾ ഹോളിലൊക്കെ അല്ലെങ്കിൽ നമ്മുടെ ലിവിങ് റൂമിൽ ചെയ്യാൻ പറ്റുന്ന ഹാങ്ങിങ് ലൈറ്റിൻ്റെ വളരെ വെറൈറ്റി ആയിട്ടുള്ള മോഡൽ നമ്മുടെ അടുത്ത് നമുക്ക് ചെയ്യാൻ പറ്റും. അത് തന്നെ എൽഗ് വരുന്നതുണ്ട്, LED ഇമ്പിൾട്ടായിട്ട് വരുന്നതുണ്ട്, ബൾബ് മാറ്റിയിടാൻ പറ്റുന്നതുണ്ട്, മൾട്ടി കളറുകൾ, കളർ ഓട്ടോമാറ്റിക്കലായി ചേഞ്ച് ആകുന്ന രീതിയിലുള്ളതുണ്ട്, അങ്ങനെയുള്ളതുണ്ട്. ഒന്ന് തന്നെ നമുക്ക് സ്വിച്ചസിൽ മാറ്റിയിടാൻ പറ്റുന്ന ലൈറ്റുകളും കളറുകളും മൾട്ടി ആക്ഷൻ, 3 ആക്ഷൻ. ഇപ്പോൾ കാണാൻ പോകുന്നത് കുറച്ചുകൂടെ ലെങ്ത് കൂടിയ ടൈപ്പ്, അതായത് 4 സെറ്റ് 3 സെറ്റ് പീസുകളിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഹാങ്ങിങ്സ് ആണ്. ഇതിപ്പോൾ LED ഇൻബിൾട്ട് വരുന്ന പ്രോഡക്റ്റ്സും ഉണ്ട്, നമുക്ക് ബൾബ് LED ബൾബ് ഇടാൻ പറ്റുന്ന പ്രോഡക്റ്റ്സും ഉണ്ട്. ഈ കാണുന്നത് വൈറ്റ് ഷെയ്ഡിൽ വരുന്ന ഒരു പ്രോഡക്റ്റാണ്.
അക്രലിക് മെറ്റല് ഫൈബർ മൂന്നും കൂടെ മിക്സാക്കി വരുന്ന ഒരു ബോഡി ഷേപ്പുള്ള പ്രോഡക്റ്റാണ്. വൈറ്റ് വാമ ന്യൂട്രൽ വൈറ്റ് സ്വിച്ച് ഓൺ ഓഫിൽ നമുക്ക് അവൈലബിൾ ആണ്. ന്യൂട്രൽ വൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈറ്റും വാമോ എൽ ഇ ഡി മിക്സായി കത്തുന്ന ഒരു പ്രോസസ്സാണ് ന്യൂട്രൽ വൈറ്റ്. അത്യാവശ്യം വെട്ടവും കൂടെ കിട്ടുന്ന പ്രോഡക്റ്റാണ്. നമുക്ക് ലീവിങ് ഹാള് ഏരിയയിലൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന പ്രോഡക്റ്റാണ്. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് പർഗോള സ്റ്റെയർകേസ് ഏരിയ, അതായത് നമ്മുടെ ഡബിൾ ഹൈറ്റ് ഹാങ്ങിങ് വരുന്ന ഏരിയയിലേക്ക് കൊടുക്കാൻ പറ്റുന്ന പ്രോഡക്റ്റുകളാണ്. ഇപ്പോൾ നമ്മൾ ഇതിൽ നമുക്ക് 6 പീസ്, 10 പീസ്, 9 പീസ്, 18 പീസ് അങ്ങനെ പല പീസുകളിൽ അവൈലബിൾ ആണ് സാധനം. അല്ലെങ്കിൽ നമുക്ക് ക്രിസ്റ്റൽ ടൈപ്പ് കൊടുക്കാം. ഇപ്പോൾ ആദ്യം നമുക്ക് 10 പീസ് വരുന്ന കുറച്ച് മോഡൽസ് കാണാം. ഇതൊരു ബോൾ ടൈപ്പ് വരുന്ന മോഡലാണ്. ഇതിന് പല ഷേപ്പുകളിൽ അവൈലബിൾ ആണ്. അത് മീൻസ് അതിൻ്റെ കട്ടിങ് പല ഷേപ്പിലുണ്ട്. ഫുട്ബോൾ ടൈപ്പ്, സ്ട്രൈപ്പ് ടൈപ്പ്, വേവ് ടൈപ്പ്, പിന്നെ അതിൽ തന്നെ ബ്ലാക്ക്, ഗോൾഡ്. ഇപ്പോൾ ഈ കാണുന്നത് നമ്മളെ ഒരു ആൻറ്റിക് ബ്രാസ് ഫിനിഷ് വരുന്ന ബോൾ ടൈപ്പ് ഹാങ്ങിങ് ആണ്. 10 പീസാണ് ഇതിൽ വരുന്നത്. 4 വാട്ട്സിൻ്റെ ബൾബാണ് നമ്മൾ യൂസ് ചെയ്തേക്കുന്നത്. അത്യാവശ്യം കാണാൻ ഭംഗിയുള്ള ഒരു മോഡലാണിത്. പിന്നെ നമ്മൾ ഈ കാണുന്നത് അതിൻ്റെ തന്നെ ബ്ലാക്ക് ബോൾ വരുന്ന ഒരു ടൈപ്പാണ്. ഇതിലും നമ്മൾ 4 വാട്ട്സ് ബൾബ് തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ബൾബൊക്കെ നമുക്ക് റീപ്ലേസബിളാണ്. എപ്പോഴൊന്നും നമുക്ക് ബൾബ് ചേഞ്ച് ചെയ്തിടാൻ പറ്റും. ബൾബ് എന്ന ടൈപ്പിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഈ ഒരു കോൺ ഷേപ്പ് വരുന്ന മെറ്റലാണ്. ഇത് വന്നിട്ട് 6 പീസാണ് വരുന്നത്. ഇതിലും 4 വാട്ട്സിൻ്റെ ബൾബ് തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നമുക്ക് ഹൈറ്റ്, ഇതിൻ്റെ എല്ലാത്തിൻ്റെ ഹൈറ്റ് അഡ്ജസ്റ്റബിൾ ആണ്. നമുക്ക് നമ്മളെ ഇഷ്ടത്തിന് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്തിടാൻ പറ്റും. പർഗോളയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വലിയ ബേസ് കൊടുക്കാൻ പറ്റത്തില്ല. നമ്മളൊക്കെ അവിടെ മിക്കതും ചെയിൻ ഇറക്കി ആയിരിക്കും ഇട്ടേക്കുന്നത്. അപ്പോൾ അവിടെയൊക്കെ കൊടുക്കാൻ പറ്റുന്നതാണ് ക്രിസ്റ്റൽ ടൈപ്പ് ഹാങ്ങിങ്. അത് ബിഗർ സൈസിലുള്ള ഷാൻഡിലിയേഴ്സും ഉണ്ട്, സ്മോൾ സൈസിലുള്ളതും ഉണ്ട്. നമുക്ക് 300 mm, 600 mm, 400 mm, 800 mm അങ്ങനെ പല mm ഡയയിൽ അവൈലബിൾ ആണ്. ഈ കണ്ണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 800 mm ഉള്ള ഒരു ക്രിസ്റ്റൽ ഷാൻഡിലിയറാണ്. ഈ കണ്ണത് 500 mm വരുന്നതാണ്. പിന്നെ ഇതിൻ്റെ തന്നെ 300 mm വരുന്നതുണ്ട്. അങ്ങനെ പല ഡയയിൽ വരുന്ന ഷാൻഡിയേഴ്സ് നമ്മളതിൽ അവൈലബിൾ ആണ്. ഇതെല്ലാം തന്നെ ബൾബിടുന്ന ടൈപ്പുകളാണ്. എല്ലാത്തിൽ നിന്നും വാം കളർ ഔട്ടാണ് നമുക്ക് ലഭ്യമാണ്. അപ്പം ഇനി നമ്മൾ നോക്കാൻ പോകുന്ന ലിവിങ് ഏരിയയിലൊക്കെ കൊടുക്കാൻ പറ്റുന്ന വാൾ ലൈറ്റ് ആണ്. ഈ കാണുന്നതെല്ലാം ഗ്ലാസ് ടൈപ്പ് വരുന്ന വാൾ ലൈറ്റ്സുകളാണ്. ഇതിൽ തന്നെ വൈറ്റ് ഷെയ്ഡ് വരുന്ന ഗ്ലാസ്സുണ്ട്, ഒരു യെല്ലോ ഷെയ്ഡ് വരുന്ന ഗ്ലാസ്സുണ്ട്, ഫുൾ കവേർഡായിട്ട് വരുന്ന ഒരു ഗ്ലാസ്സുണ്ട്, ബ്ലാക്ക് ഫിനിഷ് വരുന്ന ഗ്ലാസ്സുണ്ട്. സെയിം മോഡലിൽ തന്നെ നമുക്ക് ബ്ലാക്ക് ഫിനിഷും യെല്ലോ ഫിനിഷും വരുന്ന ഗ്ലാസ് ടൈപ്പ് മോഡൽസ് ഉണ്ട്. അതുപോലെ തന്നെ വൈറ്റ് ഷെയ്ഡ് വരുന്ന മോഡൽസ് അവൈലബിൾ ആണ്. ഇതെല്ലാം തന്നെ ബൾബിൻ്റെ ടൈപ്പാണ്. അപ്പോൾ ബൾബല്ലാതെ നമുക്ക് ഇനിയിപ്പോൾ LED ടൈപ്പിലോട്ടാണെങ്കിൽ ഈ പ്രോഡക്റ്റുകളൊക്കെ കൊടുക്കാം. ഇതൊക്കെ ബ്രാൻഡഡ് ആയിട്ടുള്ള പ്രോഡക്റ്റ്സ് ആണ്. സിംഗിൾ പ്രോഡക്റ്റിൽ വൈറ്റ് കിട്ടും, സെയിം പ്രോഡക്റ്റ് തന്നെ വാമോ അവൈലബിൾ ആണ്. പിന്നെ നമുക്ക് ഫാൻസിയിലോട്ട് വരികയാണെങ്കിൽ LED ഇത് മൾട്ടി കളർ വരുന്ന ഒരു ഫാൻസിയാണ്. വൈറ്റ് വാമ്, ന്യൂട്രൽ വൈറ്റ്, സ്വിച്ച് ഓൺ ഓഫിൽ ലഭ്യമാകും. ബ്രാൻഡഡ് ഐറ്റംസിനെല്ലാം നമുക്ക് 2 ഇയർ റീപ്ലേസ്മെൻറ്റ് വരുന്നതാണ്. ബാക്കി ഫാൻസിക്കൊക്കെ സർവീസ് എപ്പോഴും അവൈലബിൾ ആയിട്ടുള്ള പ്രോഡക്റ്റ്സുകളാണ്. നമ്മൾ ഈ വീട്ടിൽ കുറച്ച് ലൈറ്റുകൾ മാത്രമാണ് പരിചയപ്പെട്ടത്. ഇനി നമ്മൾ കിച്ചൺ ഏരിയയിലും അതുപോലെ ഔട്ട്ഡോർ ഉപയോഗിക്കാൻ പറ്റുന്ന ലൈറ്റുകൾ കൂടെ ഇനി പരിചയപ്പെടാനുണ്ട്. അപ്പം നമ്മുടെ ഈ കൂടുതൽ ഈ ലൈറ്റുകളെ കുറിച്ച് നമ്മൾ കൂടുതലായിട്ട് നമ്മൾ അടുത്ത വീഡിയോയിൽ പരിചയപ്പെടാം. ഇതുവരെ കണ്ട ലൈറ്റുകളെ കുറിച്ച് നമ്മുടെ പ്രോഡക്റ്റിനെ കുറിച്ച് കൂടുതൽ അറിയുവാനോ അല്ലെങ്കിൽ പർച്ചേസ് ചെയ്യാനോ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ സ്കോറിയോയുടെ കേരളത്തിലെ ഏത് ഷോറൂമും സന്ദർശിക്കാവുന്നതാണ്, അല്ലെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സ്കോറിയോ, എക്സ്പ്ലോർ ദി ഡിസൈനർ ഇൻ യു. ട്രിവാൻഡ്രം, മഞ്ചേരി, മുല്ലപ്പടി, കോതമംഗലം. കോൺടാക്ട് നമ്പർ 8111827183.